+1 വിദ്യാർത്ഥിനിയെ പ്രലോഭിപ്പിച്ചു പീഡിപ്പിച്ച യുവാവ് നെടുമങ്ങാട് പോലീസ് പിടിയിൽ. നെടുമങ്ങാട് തൊളിക്കോട് തച്ചൻകോട് തെക്കുംകര വീട്ടിൽ കുക്കു എന്ന് വിളിക്കുന്ന 21 വയസ്സുള്ള അക്ഷയാണ് അറസ്റ്റിലായത്. വിദ്യാർത്ഥിനി പല ദിവസങ്ങളിൽ സ്കൂളിൽ ഹാജരാകാത്തതിനെ തുടർന്ന് അധ്യാപകർ നടത്തിയ കൗൺസിലിംഗിലാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. പല ദിവസങ്ങളിൽ പെൺകുട്ടി സ്കൂളിൽ ഹാജരാകാത്തതിന്റെ കാരണം അധ്യാപകർ വീട്ടിൽ അന്വേഷിച്ചപ്പോൾ ആ ദിവസങ്ങളിൽ പെൺകുട്ടി സ്കൂളിലേക്ക് പോയതായി രക്ഷകർത്താക്കൾ പറഞ്ഞു. തുടർന്ന് സ്കൂൾ അധികൃതർ നെടുമങ്ങാട് പോലീസിലും പെൺകുട്ടിയുടെ രക്ഷകർത്താക്കളെയും വിവരമറിയിക്കുകയായിരുന്നു. സ്കൂൾ അധികൃതരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നെടുമങ്ങാട് CI സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പലതവണ പെൺകുട്ടി പീഡനത്തിനിരയായിട്ടുണ്ട്. പ്രണയം നടിച്ച യുവാവ് പെൺകുട്ടിയെ ബൈക്കിൽ കയറ്റി മലയടി ചിറ്റിപ്പാറയിലെ വിജനമായ സ്ഥലത്തും അരുവിക്കര ഡാമിന്റെ ആളൊഴിഞ്ഞ പ്രദേശത്തും കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. പ്രതിക്കെതിരെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിനും പോക്സോ നിയമപ്രകാരം കേസെടുത്തു. നെടുമങ്ങാട് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ന്യൂസ് കേരളം, നെടുമങ്ങാട്. ശ്രീയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിന്റെ പ്രവർത്തനം അഞ്ചലിൽ ആരംഭിച്ചു. സ്വർണ്ണ വ്യാപാര രംഗത്ത് കഴിഞ്ഞ 4 വർഷക്കാലമായി ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്ത ശ്രീയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സ്വർണ്ണാഭരണങ്ങളുടെ പുതുപുത്തൻ ഫാഷനുകളുടെ വൻ ശേഖരം തന്നെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് വിലക്കുറവിൽ പേരുകേട്ട ശ്രീയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സന്ദർശിച്ച് നിങ്ങൾക്ക് അനുയോജ്യമായ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കൂ. ശ്രീയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ആറോ ജംഗ്ഷൻ, അഞ്ചൽ.